ഹായ് ഹലോ നമസ്തേ റൂബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി തേഴ്സ്ഡേ. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു നോമ്പുതുറ പലഹാരം എന്ന് പറയുന്നത് വളരെ നല്ല മൊഞ്ചുള്ള ഒരു പലഹാരമാണ്. ഇത് കിളിക്കൂടെന്നാണ് ഇതിൻ്റെ പേര്. കണ്ടാലും കിളിക്കൂട് പോലെ ഇരിക്കും. അതിൽ ഞാൻ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കാടമുട്ടയാണ് കേട്ടോ, അവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കിളിക്കൂടെന്ന് പറയുന്നത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ് ഞാനിത് ഒരു വനിതയിൽ ഇതിൻ്റെ പാചകം കണ്ട് അന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അതിപ്പോഴാണ്. അപ്പോൾ ഈ കിളിക്കൂട് നല്ല ടേസ്റ്റുമാണ്, കാണാൻ അതുപോലെ മൊഞ്ചത്തിയുമാണ്. നമ്മൾ ടേബിളിലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഗസ്റ്റൊക്കെ വരുമ്പോഴേ ഒരു അടിപൊളി ട്രീറ്റ് തന്നെ ആയിരിക്കും, കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്കത് പോയി കാണാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏതെണ്ണ വേണോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾ കുക്കിങ്ങിന് ഏതെണ്ണയാണ് ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കാം. എണ്ണ ചൂടാകുമ്പോൾ 2 മീഡിയം സൈസ് സവോള ഇട്ട് വഴറ്റിയെടുക്കാം. സവോളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര അളവ് ക്വാണ്ടിറ്റി പലഹാരം വേണമോ അതനുസരിച്ച് നിങ്ങൾക്ക് സവാളയുടെയൊക്കെ അളവ് കൂട്ടാൻ പറ്റും. എനിക്കിവിടെ കുറച്ചെണ്ണം മതിയായതുകൊണ്ട് ഞാൻ 2 മീഡിയം ടൈപ്പ് സവാളയെ എടുത്തിട്ടുള്ളൂ. അതനുസരിച്ച് ഞാൻ 2 ഉരുളക്കിഴങ്ങുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പച്ചമുളകും കൂടി ചതച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 2 പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 6 വെളുത്തുള്ളി അല്ലിയും എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പച്ചമുളകൊക്കെ മാറി വന്നിട്ടുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇത്രയും നമുക്കിതിലിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില എൻ്റെ കൈവശമില്ല, മല്ലിയില ഉള്ളവർക്ക് അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മസാലയുടെയൊക്കെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ചിക്കൻ ബ്രസ്റ്റിൻ്റെ പകുതി ഭാഗമാണ് എടുത്തിട്ടുള്ളത്. വേവിച്ച് മിക്സിയിൽ അടിക്കുകയോ കൈകൊണ്ട് പൊടിക്കുകയോ എന്ത് വേണോ ചെയ്യാം. ഞാനിത് കൈകൊണ്ട് ഞെരടി പൊടിച്ചതാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണോ ആകാം. ചിക്കൻ ഉപ്പും കുരുമുളകും മസാലയും ഒക്കെ ഇട്ട് വേവിച്ച ചിക്കനാണ്. അതുകൊണ്ട് ഉപ്പ് ചേർക്കുമ്പോൾ, ഈ മസാലയിൽ ഉപ്പ് ചേർക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വേണം ചേർക്കാൻ, ഉപ്പ് കൂടി പോകരുത്. ഇതിലേക്ക് ഇനി വേവിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്ന 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന്, ഉരുളക്കിഴങ്ങ് പൊടിച്ചിട്ടുണ്ട്, എന്നാലും നമ്മൾ ഒന്നും കൂടി അതിനെ പൊടിച്ച് ഈ മിക്സിൻ്റെ കൂട്ടിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ കിളിക്കൂട്ടിൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കിളിക്കൂട്ടിൻ്റെ ഷേപ്പിലായിട്ട് ഉരുട്ടിയെടുക്കാം. ഇവിടെ ഞാൻ 2 ഉരുളക്കിഴങ്ങിനും ഒരു 2 മീഡിയം സവാളയ്ക്കുമുള്ള ഒരു കൂട്ട് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് 1 മുട്ട എടുത്താൽ മതി. അതിനനുസരിച്ച് ഞാനിവിടെ നമ്മുടെ വെർമസലി ഉണ്ടല്ലോ, നൈസ് വെർമസലിയും പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് അടിച്ചെടുക്കണം. മൈദ കൂടി ചേർത്തൊന്ന് പതപ്പിച്ചെടുക്കണം. ഇതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് പതപ്പിക്കാം. ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പ്രിപ്പയർ ചെയ്യാം. വെറും മുട്ട മാത്രം എടുക്കാം, മൈദയും മുട്ടയും എടുക്കാം, മൈദയും വെള്ളവും മുട്ടയും എടുക്കാം. വേണ്ടെങ്കിൽ മുട്ട വേണ്ടെങ്കിൽ മൈദ മാത്രം നമുക്ക് കലക്കിയെടുക്കാം. അങ്ങനെ ഇവിടെ നമ്മൾ മുട്ടയും മൈദയും വെള്ളവും കൂടി ചേർത്ത മിശ്രിതം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ആ കിളിക്കൂടിൻ്റെ ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബർമസലിയിലാണ് മുക്കുന്നത്. നമ്മൾ ആദ്യം ഈ ഒരു ഇതിനെ നമുക്ക് എത്ര വലിപ്പത്തിലാണ് വേണ്ടോ ആ വലിപ്പത്തിന് നമ്മൾ ഉരുളകളാക്കി എടുക്കണം. ഇനി നമ്മൾ ഇതിനെ ഒരു കിളിക്കൂടിൻ്റെ ഷേപ്പിലോട്ട്, അതായത് ഒരു മുട്ട വെച്ച് കൊടുക്കാൻ പാകത്തിനുള്ള ഒരു ഷേപ്പിലോട്ട് നമ്മളിതിനെ പരത്തിയെടുക്കും. നടുക്കൊരു കുഴി വെച്ചിട്ട് പരത്തി എടുക്കും. അതിനുശേഷം നമ്മൾ ഈ മുട്ടയുടെ ബാറ്ററിലോട്ട്
ഇതിനെ മുക്കും. മുട്ടയുടെ ബാറ്ററിലിട്ട ശേഷം നമ്മളിതിനെ ഈ വെർമസലിയിലൊന്ന് മുക്കി എടുക്കും. ഒരുപാടൊന്നും മുക്കണ്ട കേട്ടോ, ഒന്ന് ഇതിൽ മിക്സായി വന്നാൽ മതി. എന്നിട്ട് നടുക്കൊന്ന് ചെറുതായിട്ട് കുഴിച്ച് കൊടുത്തിട്ട് നമ്മളിതൊന്ന് ഇങ്ങനെ തട്ടുമ്പോൾ എക്സ്ട്രാ പുറത്തൊക്കെ ഇരിക്കുന്ന അങ്ങ് പൊയ്ക്കോളും. എന്നിട്ട് നമ്മളിതിനെ ഒരു പാത്രത്തിലോട്ട് വയ്ക്കുക. അതുപോലെ എല്ലാം നമ്മൾ ഇതുപോലെ പ്രിപ്പയർ ചെയ്ത് എടുക്കുക. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഫ്രൈ ചെയ്യുന്ന ഏത് ഓയിലാണോ അത് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി അതിലോട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, ഓരോന്നായിട്ട് നമുക്കിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. വേവിച്ച സാധനങ്ങളായതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാവും. ഒരുപാട് നേരമൊന്നും നമ്മൾ എണ്ണയിലിട്ടേക്കേണ്ട ആവശ്യമില്ല. ഒന്നിടുക, അടിഭാഗം മുരിയുമ്പോൾ മറിച്ചിട്ട് എടുക്കുക. നല്ല ഫ്രൈ ആവുന്നതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കിളിക്കൂട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല മൊഞ്ചാണ്. ഗസ്റ്റൊക്കെ വരുമ്പോഴേ നമുക്ക് മേശപ്പുറത്ത് ഇതിങ്ങനെ ഉണ്ടാക്കി മുട്ടയൊക്കെ വെച്ച്, ഞാനൊരു കാടമുട്ട വെച്ചാണ് ഇത് അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുട്ടയൊക്കെ വെച്ച് അലങ്കരിച്ച് വെക്കുമ്പോൾ നല്ല ഭംഗിയാണ്, ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഞങ്ങൾക്ക് വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ വരുന്നവരേക്കും താങ്ക് യു.